Aryan will miss you a lot. I'll miss you too. Honestly. കാരണം ever since we met, I think more than 4 years ആയിരുന്നു അല്ലേ അതെ more than 4 years ആയിട്ട് ഫസ്റ്റ് ടൈം ആണ് ഇത്രയും ദിവസം എത്രയാണ് ദിവസങ്ങൾ വിളിക്കാതെയും സംസാരിക്കാതെയും ഇരിക്കാൻ പോണേ. അപ്പൊ എനിക്ക് തല്ല് പിടിക്കാനും എന്നെ കുറെ ചിരിപ്പിക്കാനും ഒന്നും ഈ ഒരാള് മിസ്സിംഗ് ആയിരിക്കും. അത് ഭയങ്കര ഒരു വലിയ വാക്യൂം ആയിരിക്കും. ബിക്കോസ് ഹി ഈസ് ഹാപ്പി പിൽ എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം വട്ട് കേസ് ആയതുകൊണ്ട് ഒരു സ്ട്രെസ് ബസ്റ്റർ ആണ് ആര്യൻ. സോ ആ ഒരു സംഭവം in real life miss him for many days. But I'm going to be happy that I'll get to watch it 24/7. I can't even tell you come back soon.